ചില അലർജി പേഷ്യൻസ് പറയാറുണ്ട് അവർക്ക് പകലിലൊന്നും വലിയ കുഴപ്പമില്ല, രാത്രി ബെഡ്റൂമിലോട്ട് എത്തുമ്പോൾ അല്ലെങ്കിൽ ബെഡിൽ കിടക്കുമ്പോഴൊക്കെയാണ് അലർജിയുടെ സിംറ്റംസ് വളരെ കൂടുതലാവുന്നു എന്നുള്ളത്. അത് മിക്കവാറും ഡസ്റ്റ് മൈറ്റ്സ് കാരണമാകാം. പൊടികളിൽ അടഞ്ഞുകൂടിയിരിക്കുന്ന ഒരു ചെറുതരം പ്രാണികളാണ് ഡസ്റ്റ് മൈറ്റ്സ്. അത് ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ്, കർട്ടൻ, സോഫ, കുഞ്ഞുങ്ങളുടെ പാവകൾ എന്നിവയിലൊക്കെ വളരെ അധികം അടിഞ്ഞുകൂടിയിരിക്കും. ഇത്തരം വസ്തുക്കളിൽ പൊടി അടിഞ്ഞുകൂടുന്നതിനോടൊപ്പം ഡസ്റ്റ് മൈറ്റ്സും വളരെ അധികം കാണാം. ഇത് പല ആളുകൾക്കും അലർജി ഉണ്ടാക്കാറുണ്ട്. ഇത്തരം ഡസ്റ്റ് മൈറ്റ്സിന്റെ വിസർജ്യങ്ങളിൽ ഉള്ള ഒരു തരം പ്രോട്ടീനാണ് അലർജി ഉണ്ടാക്കുന്നത്. നമ്മുടെ ശരീരത്തിൽ നിന്നും ദിനം പ്രതി കൊഴിഞ്ഞു പോകുന്ന കോശങ്ങളാണ് ഇവയുടെ ഭക്ഷണം. അലർജി ഉള്ള ആളുകളിൽ ഇവ കാരണം തുമ്മൽ, മറ്റു ബുദ്ധിമുട്ടുകൾ, തൊലിപ്പുറത്ത് അലർജി എന്നിവയൊക്കെ കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ ബെഡ്റൂമിൽ എത്തുമ്പോഴോ ബെഡിൽ കിടക്കുമ്പോഴോ ഒക്കെ അലർജിയുടെ ലക്ഷണങ്ങൾ കൂടുതലാവുകയാണെങ്കിൽ ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ്, കർട്ടൻ മുതലായവ കഴുകി വൃത്തിയാക്കാനും വെയിലത്തിട്ട് ഉണക്കാനും ഒക്കെ ശ്രദ്ധിക്കുക.